ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂൺ 5 അപ്പോൾ എല്ലാവരും ചെടി നടേണ്ട തിരക്കിലായിരിക്കും. ഞാനൊരു ചെടി നടാനുള്ള ചെറിയ പരിപാടിയാണ്. എല്ലാവരും ചെടി നട്ടിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അടുത്ത കൊല്ലം നമുക്കത് വീണ്ടും കാണാനുള്ളൊരു അവസരം ഉണ്ടാകും എല്ലാവരും ഭാഗത്തുനിന്നും. ഞാൻ കഴിഞ്ഞ കൊല്ലം നട്ടിട്ടില്ല. അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇത് കാണിച്ചു തരാം. മരം എത്തപ്പരായി എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പ് നട്ടതൊരു കൊന്ന മരമാണ്. അത് പെട്ടെന്ന് വളർന്ന് വലുതായിട്ടുണ്ട്. നിറച്ച് പൂ പിടിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. പക്ഷേ പൂവിപ്പോൾ പോയി, മഴ പെയ്തപ്പോൾ എല്ലാം പോയി. അത് ഭയങ്കര വലുതായിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല അത്ര വലുതാവുന്നുള്ളത്. പിന്നെ വേറൊരു മലേഷ്യൻ കൊന്നയുണ്ട്. അതിന് എല്ലാ സീസണിലും പൂ പിടിക്കുന്നൊരു ചെടിയാണ്. അത് നിറച്ചും പൂവുണ്ട്. അതിലിപ്പം പൂവുണ്ട്. അത് എല്ലാ സീസണും പിടിക്കും. അതിൽ ഭയങ്കര രസമാണ്. അത് തേനീച്ചയും ചെറിയ കുരുവിയെല്ലാം വരും രാവിലെ. ഇപ്പം നല്ല രസമായി കാണാൻ. ഇപ്പം മഴ ആയതുകൊണ്ട് പൂവൊക്കെ ലേശം പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം കാണാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഇപ്പം എല്ലാവരും മരം നടുക. അത് പരമാവധി മെയിൻറ്റെയിൻ ചെയ്താൽ കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ നമുക്കത് കാണാൻ പോകാം. അപ്പോൾ നമ്മൾ ചെടി നട്ടിട്ടുണ്ട്. ചെറിയൊരു മാവിൻ്റെ തൈയാണ്. കൊറോണ ആയതുകൊണ്ട് പുറത്തു പോയിട്ട് നല്ല തൈയൊന്നും വാങ്ങാൻ പറ്റില്ല. ഇതിവിടെ തന്നെ ഉണ്ടായ തൈയാണ് മാവിൻ തൈ. അപ്പോൾ നട്ടിട്ടുണ്ട്. നമുക്ക് അടുത്തൊല്ലം വരെ അത് പരമാവധി എന്താ പറയുക നിലനിർത്താൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊല്ലം കാണാം മാവിൻ തൈ. ഓക്കെ. പിന്നെ എപ്പം പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.